ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിത ഫോട്ടോ കാണിക്കാതിരിക്കുന്നത് കണ്ട് കുട്ടികളാകെ നിരാശയിലാകുന്നു. രണ്ടുപേരും പരസ്പരം നോക്കിയിട്ട് എന്ത് ചെയ്യുന്ന ആലോചിക്കുമ്പോ പപ്പി സത്യയുടെ കണ്ണുകൾ കൊണ്ട് എങ്ങനെയും സുസ്മിതയോട് ചോദിക്കാനായി ആവശ്യപ്പെട്ടു. പെട്ടെന്ന് പപ്പിയുടെ ആഗ്രഹം കണ്ട് സത്യ തലകുലുക്കുകയും സുസ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, ആന്റി ആന്റി ഞങ്ങളെ ഫോട്ടോ കാണിക്കുന്നതുകൊണ്ട് കാണിച്ചില്ലല്ലോ, കാണിക്കാം ആന്റി എന്ന് പറയുമ്പോ സുസ്മിത വേഗം സത്യയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ അതിന് സമയമായില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും പപ്പിയും സത്യയും കൂടി പറഞ്ഞു, അതെ ഞങ്ങളെ ഇപ്പൊ കാണിക്കാമെന്നല്ലേ പറഞ്ഞത്, കാറിൽ വെച്ച് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് എന്താ ആന്റി കാണിക്കാത്തത്? ആന്റി കാണിച്ചില്ലെങ്കിലേ ഞങ്ങൾ പിടിച്ചു വാങ്ങിച്ച് കാണും എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ സത്യയുടെയും പപ്പിയുടെയും ആവശ്യം കേട്ട് സുസ്മിത, ആഹാ നിങ്ങൾ കൊള്ളാവല്ലോ എന്ന് സുസ്മിത ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, ആന്റി ആന്റി ഇപ്പൊ തന്നെ അത് കാണിക്കണം, ഞങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത് അതിനല്ലേ, ആ ഫോട്ടോ കാണാൻ വേണ്ടിയല്ലേ ഞങ്ങൾ ഇത്രത്തോളം ദൂരം കഷ്ടപ്പെട്ട് വന്നത്. ആന്റി അത് കാണിച്ചേ പറ്റൂ, ഞങ്ങൾക്ക് ആ ഫോട്ടോ കാണണം, കാണിക്കാൻഡി ഇല്ലേ ഞങ്ങൾ ഇപ്പൊ പിടിച്ചു വലിച്ച് കാണും എന്ന് പറഞ്ഞ് രണ്ടുപേരും ബഹളം വെക്കുമ്പോ സുസ്മിത പെട്ടെന്ന് പറഞ്ഞു, അയ്യോ ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ, മക്കൾക്ക് ഈ ഫോട്ടോ കാണണോ, ദാ ഞാൻ ഇപ്പൊ കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ് സുസ്മിത വേഗം ആ സൈഡ് വിൻഡോ പതുക്കെ കുട്ടികൾ അറിയാതെ ഗ്ലാസ് തുറന്നു. അപ്പോഴേക്കും സുസ്മിത കുട്ടികളുടെ നേരെ ആ ചിത്രം നീട്ടുന്ന പോലെ കാണിച്ചിട്ട് വേഗം അത് ആ വിൻഡോയിലൂടെ പുറത്തേക്ക് കളയുന്നു. അപ്പോഴേക്കും കുട്ടികളാകെ നിരാശയിലേ, അയ്യോ അത് പോയല്ലോ, അതിന്റെ എന്ത് പണിയെ കാണിച്ചത് എന്ന് സത്യയും പപ്പിയും നിരാശയോടെ പറയുമ്പോ ഉടനെ ആ ചോദ്യം ചെയ്യൽ കേട്ട് സുസ്മിത പറഞ്ഞു, അയ്യോ എന്താ പറഞ്ഞത്? പെട്ടെന്ന് സത്യ വിളിച്ചു പറഞ്ഞു, ആന്റി വണ്ടി നിർത്ത് വണ്ടി നിർത്ത് എന്ന് വീണ്ടും വീണ്ടും രണ്ടുപേരും ആവശ്യപ്പെടുമ്പോ സത്യയുടെയും പപ്പിയുടെയും ആഗ്രഹം കേട്ട് ആദ്യം സുസ്മിത ഒന്നും കേൾക്കാത്തതുപോലെ, അല്ല എന്താ പറഞ്ഞത്, ഞാനൊന്നും കേട്ടില്ല, എനിക്കൊന്നും കേൾക്കത്തില്ല എന്നൊക്കെ സുസ്മിത വെറുതെ അഭിനയിക്കുന്നു. അപ്പോഴേക്കും പപ്പിക്കും സത്യക്കും കാര്യം മനസ്സിലായതോടെ സത്യ വേഗം പപ്പിയോട് വിളിച്ചു, പപ്പി ചാടിക്കോ എന്ന് സത്യ വിളിച്ചു പറഞ്ഞിട്ട് കേട്ട് വേഗം സുസ്മിതയ്ക്കാകെ ടെൻഷനായി, അതെ ഈ വണ്ടി അങ്ങനെ നിങ്ങൾ പറയുന്നിടത്തൊന്നും നിർത്തില്ല, ഇതേ ഞാൻ പണം കൊടുത്ത് വാങ്ങിയ വണ്ടിയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നിടത്തല്ലാതെ ഇത് നിൽക്കില്ല എന്ന് പറഞ്ഞ് സുസ്മിത കുട്ടികളെ വരട്ടാൻ നോക്കുമ്പോഴേക്കും സത്യയും പപ്പിയും കൂടി കാറിൽ നിന്ന് ചാടി ഇറങ്ങാനായി പ്ലാൻ ചെയ്തു കഴിഞ്ഞു. കുട്ടികൾ രണ്ടുപേരും ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നു എന്ന് കണ്ടതോടെ ആ നിമിഷം തന്നെ സുസ്മിതയും ഡ്രൈവറും വണ്ടി നിർത്തുന്നു. കുട്ടികൾ വണ്ടി നിർത്തിയ ആ നിമിഷത്തിൽ ഈ ഇരു ഡോറുകളും തുറന്ന് രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി ഓടി. പപ്പിയോട് സത്യ വിളിച്ചു പറഞ്ഞു, പപ്പി ഇതുവഴി വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് ഓടുന്നു. അതിനുശേഷം സുസ്മിതയും പിന്നാലെ ഓടിയിറങ്ങിയും നിക്ക് പിള്ളേരെ അവിടെ എന്ന് പറഞ്ഞ് സുസ്മിതയും പിള്ളേരുടെ പിന്നാലെ ഓടി വന്നു. അപ്പോഴേക്കും സത്യയും പപ്പിയും കൂടി അവിടെ കണ്ട വലിയൊരു മരത്തിന്റെ പിന്നിൽ ഒളിച്ചു നിന്നു. അങ്ങനെ അവർ രണ്ടുപേരും അതിന് പിന്നിൽ ഒളിക്കുമ്പോൾ സുസ്മിത പതുക്കെ ആ വഴിയിൽ വന്ന് കുട്ടികളെ കാണാതെ ആകെ നിരാശയോടെ നിന്നും. പെട്ടെന്നാണ് ആ വഴി രണ്ട് വഴിയായി പിരിഞ്ഞു പോകുന്ന ആ കൃത്യം ആ സെന്ററിൽ തന്നെ വന്ന് സുസ്മിത ആശങ്കയോടെ നിന്നു. അല്ല ഇനി ആ കുട്ടി പിശാചികളൊക്കെ എങ്ങോട്ട് പോയി എന്ന് ആലോചിച്ച് സുസ്മിത അങ്ങ് നിന്നതും ആ വിജനമായ കാട്ടിൽ വളരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. അത് കേട്ട സുസ്മിത പെട്ടെന്നാകെ ടെൻഷനിലായി, അയ്യോ ഇതെനിക്ക് വെറുതെ തോന്നുന്നതാണോ, ദേ ഞാൻ സുസ്മിതയാ, മേയർ മേയർ, ഏയ് ഞാനുണ്ടല്ലോ UK ജയിലിൽ ജോലി ചെയ്യുന്ന രാജശേഖരന്റെയും സരളയുടെയും മകളാണ്, എന്നോട് കളിക്കേണ്ട കേട്ടോ എന്നൊക്കെ സുസ്മിത വലിയ കാര്യത്തിൽ വീമ്പ് പറഞ്ഞിരുന്നു. കൊടുങ്കാട്ടിൽ ഇത് ആരോടെന്ന് അറിയാതെ സുസ്മിത ഇങ്ങനെ എന്നും പറയാറുള്ള ആ ഡയലോഗ് പറഞ്ഞങ്ങനെ നിൽക്കുകയും എന്നിട്ടും കാട്ടിൽ പല ശബ്ദങ്ങളും വീണ്ടും കേട്ടു തുടങ്ങി. തന്നെ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾ, ആനയുടെയും വലിയ വലിയ മൃഗങ്ങളുടെയും ഉരുളുന്ന ശബ്ദവും ഗർജനങ്ങളും ഒക്കെ കേട്ടത് കൊണ്ട് സുസ്മിത ആകെ ഭയന്ന് വിറച്ച് വേഗം ജീവനും കൊണ്ട് അവിടെ നിന്ന് പിന്തിരിഞ്ഞോടുന്നു. സുസ്മിത അവിടെ നിന്ന് ഓടിപ്പോയെന്നറിഞ്ഞ് ആ നിമിഷം കുട്ടികൾ രണ്ടുപേരും വാ പോയി ആന്റി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് വീണ്ടും ആ കാടിനുള്ളിലേക്ക് നടന്നു നീങ്ങി. അപ്പോഴും ഇതൊന്നും അറിയാതെ ശാലിനി അവിടെ മീൻപാറയിലേക്ക് വരുന്നുകൊണ്ടിരിക്കുന്ന ആ യാത്രക്കിടയിൽ ആകെ ടെൻഷനോടെ കുട്ടികളെ കുറിച്ചൊന്നും അറിയാൻ കഴിയാത്തതിന്റെ വേദനയിൽ ശാലിനി അങ്ങനെ കാറിൽ സഞ്ചരിച്ചു. അപ്പോഴാണ് സുസ്മിതയുടെ ഡ്രൈവർ പുറത്തിറങ്ങി നിൽക്കുന്നത്. സുസ്മിത ഓടിയെത്തിയതും എന്താണോ കാർ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഡ്രൈവർ ചോദിച്ചു, അല്ല മാഡം ആ കുട്ടികൾ അവർ രണ്ടുപേരും എന്ന് പറഞ്ഞപ്പോൾ സുസ്മിത പറഞ്ഞു, ഓ അത് കുട്ടികളൊന്നും അല്ല പിശാചുക്കളാണ്, കുട്ടി പിശാചുക്കള്, അതുകൊണ്ടേ ആ കുട്ടി പിശാചുക്കളുടെ കാര്യമൊന്നും ഇനി നോക്കേണ്ട കാര്യമില്ല, ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ രണ്ടെണ്ണത്തിന് നമ്മൾ കണ്ടിട്ടില്ല,
നമുക്കിട്ട് അറിയത്തുമില്ല എന്ന് പറഞ്ഞ് സുസ്മിത വേഗം ഡോർ തുറന്നകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പിന്നിലെ സീറ്റിൽ ആ രണ്ടുപേരുടെയും ബാഗുകൾ ഇരിക്കുന്നത് സുസ്മിത കണ്ടത്. വേഗം തന്നെ സുസ്മിത ആ ബാഗുകൾ രണ്ടും എടുത്ത് ആ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. അതിനുശേഷം സുസ്മിത കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഡ്രൈവർ ചോദിച്ചു, മേഡം എങ്കിലും ആ കുട്ടികൾ എന്ന് പറഞ്ഞതും സുസ്മിത പറഞ്ഞു, ഞാൻ തന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും ഇക്കാര്യം മറ്റാരെയും അറിയിച്ചേക്കരുത്. നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ തന്നെ ഇങ്ങനെ രണ്ട് കുട്ടി പിശാചികളെ നമ്മൾ കണ്ടിട്ട് പോലുമില്ല, നമുക്ക് അറിയത്തുമില്ല, മനസ്സിലായടോ എന്ന് പറഞ്ഞ് ശരി മേഡം മനസ്സിലായി എന്ന് നിവൃത്തി കേട്ട് ആ ഡ്രൈവറും സമ്മതിക്കുന്നു. എന്നാ വേഗം താൻ കാറെടുക്കുക എന്ന് പറഞ്ഞ് സുസ്മിത ആ കാറ് പിടിപ്പിച്ച് അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് കുട്ടികൾ രണ്ടുപേരും തനിച്ച് ആ കാട്ടിനുള്ളിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരുന്നു. ലക്ഷ്യം കൃത്യമായിട്ട് അറിയാതെ അവർ രണ്ടുപേരും അങ്ങനെ പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ആ ബാഗുകൾ ആ വഴിയിലെ കാട്ടുവഴിയിലെ ആ സൈഡിൽ തന്നെ അതവിടെ പെട്ടെന്ന് അതിലെ ആരെങ്കിലും പാസ് ചെയ്ത് വന്നാൽ കാണുന്ന രീതിയിൽ തന്നെ ആ ബാഗുകളും കിടന്നു. അപ്പോഴാണ് കൺട്രോൾ റൂമിൽ അവിടേക്ക് എത്തിയ നവസ് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, എടോ എന്തെങ്കിലും പോകുമ്പഴി കിട്ടിയോ, എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞോടോ എന്ന് ചോദിച്ചതും അതിൽ ആ കോൺസ്റ്റബിൾ പറഞ്ഞു, ആ കിട്ടി സാർ, ഇപ്പോൾ സിഗ്നൽ കിട്ടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പക്ഷേ അത് കട്ടായി പോകുന്നുണ്ട് എന്ന് അറിയിച്ചു. അത് കേട്ടതും നവാസ് വേഗം തന്നെ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ശാലിനി കോൾ എടുത്തതും നവാസ് പറഞ്ഞു, മേഡം കുട്ടികളുടെ ഫോണിന്റെ സിഗ്നൽ ഇപ്പോൾ കിട്ടിത്തുടങ്ങി, പക്ഷേ അത് ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട്. അതിപ്പോൾ കാണിക്കുന്നത് അങ്ങ് മീൻപാറ എന്ന ആ മീൻപാറയിലെ ആ പുൽക്കാട്ടിനുള്ളിലേക്കാണ് ആ സിഗ്നൽ കാണിക്കുന്നത് എന്നറിയിച്ചു. അത് കേട്ട ഉടനെ ശാലിനി പറഞ്ഞു, അല്ല കൃത്യം അവിടെ തന്നെയാണല്ലോ അല്ലേ, ഉൾവനത്തിൽ തന്നെയാണോ കാട്ടുന്നത് എന്ന് ചോദിച്ചിരുന്നു. അതെ മേഡം, അവിടെ തന്നെയാ കാണിക്കുന്നത്, ഇടയ്ക്ക് ആ റേഞ്ച് കട്ടായി പോകുന്നുണ്ട് മേഡം എന്ന് അറിയിച്ചു. അത് കേട്ട ഉടനെ ശാലിനി പറഞ്ഞു, ശരി നിങ്ങൾ കൃത്യമായി തന്നെ അത് സ്പോട്ട് ചെയ്ത് എന്നെ അറിയിക്കണം, ഞാൻ മീൻപാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീൻപാറയിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾ സ്പോട്ട് ചെയ്ത് എനിക്ക് അയച്ചു തരണം എന്ന് ശാലിനി പറഞ്ഞു. ശാലിനിയുടെ വാക്കുകൾ കേട്ട് ശരി മേഡം എന്ന് പറഞ്ഞു നവാസ് ഫോൺ വയ്ക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ നമേട്ടൻ ചോദിച്ചു ശാലിനിയോട്, മോളെ കുഞ്ഞിനെ കാണാൻ കുഞ്ഞിന്റെ ഇപ്പോഴത്തെ ടെലിഫോൺ ടവർ കാണിക്കുന്നത് ആ മീൻപാറ കാട്ടിൽ തന്നെയാണോ എന്ന് ചോദിച്ചതും അതെ അതെ രാമേട്ട എന്ന് ശാലിനി പറഞ്ഞു. മോളെ മോളെ ഞാൻ പേടിപ്പിക്കുന്നതല്ല, പക്ഷെ അത് അല്പം അപകടം പിടിച്ച ഏരിയയാണ് മോളെ എന്ന് മീൻ ആകെ വിഷമത്തോടെ രാമേട്ടൻ പറയുമ്പോൾ ശാലിനിയുടെ മനസ്സിൽ ആ കാട്ടിനുള്ളിൽ വിഹരിക്കുന്ന നരഭോജികളും അതുപോലെ വന്യമൃഗങ്ങളുമായിട്ടുള്ള വന്യ ജീവികളുമായിട്ടുള്ള വലിയ വലിയ മൃഗങ്ങളെ കുറിച്ചുള്ള ആ ഭയപ്പെടുത്തുന്ന ഭീതി ഉണർത്തുന്ന ആ ഓരോ സന്ദർഭങ്ങളും ശാലിനിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതെല്ലാം ഓർത്ത് ആകെ ടെൻഷനോടെ ശാലിനി യാത്ര ചെയ്യുമ്പോഴാണ് ശ്യാമയും രോഹിത്തും വിഷ്ണുവേട്ടനും ഒക്കെ ഈ സമയത്ത് മോളെ കുറിച്ച് വിവരമൊന്നും അറിയാത്ത ടെൻഷനിലായിരിക്കുമല്ലോ, അവരും മോളെ കണ്ടെത്താനായിട്ട് മീൻപാറയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ എന്ന് ശാലിനിക്ക് തോന്നിയത്. ശാലിനി ഉടനെ തന്നെ അതിനെക്കുറിച്ച് അറിയുവാനായിട്ട് ശാലിനി വേഗം ശ്യാമയുടെ വിവരം അറിയിക്കാനായിട്ട് ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശ്യാമ ഈ സമയത്ത് ഫോണിലേക്ക് വിളിക്കുമ്പോൾ വിഷ്ണുവിൻ്റെയും രോഹിത്തിൻ്റെയും ഒപ്പം ശ്യാമ യാത്ര ചെയ്യുന്നതിനിടയിൽ രോഹിത്ത് ശ്യാമയെ കുറ്റപ്പെടുത്തുന്നു. ഇതെല്ലാം തന്നെ തന്റെ പിടിപ്പുകേടാണോ, താൻ ഒരാൾ കാരണോ, തന്റെ അശ്രദ്ധ കാരണോ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, നമുക്കിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ മീൻപാറയിലേക്ക് പോകേണ്ടി വന്നത് എന്ന് രോഹിത് ശ്യാമയെ കുറ്റപ്പെടുത്തുമ്പോ ശ്യാമ ചോദിച്ചു, രോഹിത് അതിന് ഞാൻ എന്ത് ചെയ്യുന്ന രോഹിത് പറയുന്നത്, എടോ തന്റെ പിടിപ്പുകേട് തന്നെയാണ് എന്ന് പറഞ്ഞ് ശ്യാമയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ ശ്യാമയുടെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോ കുഞ്ഞേച്ചി എന്ന് കണ്ടതോടെ ശ്യാമ ആലോചിച്ചു, എന്തായാലും കുഞ്ഞേച്ചി കാര്യം എന്താണെന്ന് കുഞ്ഞേച്ചി പറയാനായിരിക്കും വിളിച്ചത്, വിവരങ്ങൾ എന്തായാലും കുഞ്ഞേച്ചി കൂടി ഒന്ന് അറിയട്ടെ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കുഞ്ഞേച്ചി വിവരം അറിയിക്കുമല്ലോ, മോളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മോളെ എവിടെയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വിവരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇപ്പൊ തന്നെ ഫോണിൽ അറിയിക്കുമല്ലോ എന്ന് ആലോചിച്ച് ശ്യാമ വേഗം തന്റെ കോള് അറ്റൻഡ് ചെയ്യുകയും ശ്യാമ മറുപടി പറയാതെ രോഹിതുമായി ശ്യാമ സംസാരിക്കുന്നത് ശാലിനിയെ കേൾപ്പിക്കണം. രോഹിത് ശ്യാമയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു, എടോ ഞാൻ രാവിലെ ഹോട്ടലിലേക്ക് പോകുന്നതാണ്, ഹോട്ടലിലെ കാര്യങ്ങളൊക്കെ തലയിൽ എടുത്തു വെച്ചിട്ട് എന്താ ഏതാന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് കുഞ്ഞിന്റെ കാര്യങ്ങൾ കൂടി മോളുടെ കാര്യങ്ങൾ കൂടി എല്ലാം ഞാൻ കൃത്യമായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമാണ് ശ്യാമേ, കുഞ്ഞിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മോളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് താനല്ലേ, ഒരു അമ്മ എന്നതിൽ തനിക്കും ഇല്ലേ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ. അന്ന് സത്യയോടൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് മോള് പോയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതായിരുന്നില്ലേ, മോളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നില്ലേ എന്ന് ശ്യാമയെ കുറ്റപ്പെടുത്തി രോഹിത് സംസാരിച്ചു. അത് കേട്ടതും രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, അന്ന് അവളെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ സത്യം അവളെ വഴക്ക് പറഞ്ഞതല്ലേ, ശകാരിച്ചതല്ലേ,
പിന്നെ അവൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് ഞാൻ കരുതിയതാണ്. അവള് പിന്നെ അങ്ങനെയൊന്നും കാട്ടില്ല എന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത് എന്ന് ശ്യാമ പറയുമ്പോ ഉടനെ രോഹിത് പറഞ്ഞു, എടോ താൻ ഒരു കാര്യം മനസ്സിലാക്കണം, അന്ന് സത്യാമ്മയുടെ പ്രായത്തിനനുസരിച്ചുള്ള രീതിയിൽ മോളോട് കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തു. ആ പ്രായത്തിലുള്ള ആളുകൾ ചെയ്യേണ്ട കാര്യമാണ് സത്യാമ്മ ചെയ്തത്. എന്നാൽ താൻ ഒരു അമ്മയാണ്, ഒരു അമ്മയുടെ കടമ താൻ കൃത്യമായി ചെയ്യേണ്ടതായിരുന്നു. മോളെ അടുത്തിരുത്തി മോളോട് സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞവളെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അതിനു പകരം താൻ അതൊന്നും ചെയ്തില്ലല്ലോ, അതാണ് തന്റെ ഭാഗത്തു നിന്നുണ്ടായ പിടിപ്പ് കിടന്ന് ഞാൻ പറയുന്നത് എന്ന് രോഹിത് ശ്യാമയെ കുറ്റപ്പെടുത്തുമ്പോൾ അതെല്ലാം ശാലിനി കേൾക്കാനിടയാവുന്നു. ഉടനെ തന്നെ ശാലിനി ഫോൺ കട്ട് ചെയ്തിട്ട് വേഗം നവാസിന്റെ ഫോണിലേക്ക് വിളിച്ചു. നവാസ് കോൾ എടുത്തിട്ട് എന്താ മേഡം എന്ന് അന്വേഷിച്ചതും ശാലിനി പറഞ്ഞു, എടോ കുട്ടികളുടെ വിവരത്തെ ഞാൻ പറഞ്ഞതാണല്ലോ, എന്റെ മോളെ കാണാതായതോടൊപ്പം തന്നെ സത്യാമ്മയുടെ പേരക്കുട്ടിയും ആ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ആ കുട്ടിയുടെ അച്ഛന്റെ ഫോൺ നമ്പർ ഞാൻ തന്നതായിരുന്നല്ലോ. വിവരങ്ങൾ കൃത്യസമയത്ത് അവരെ കൂടി അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഈ കാട്ടിലെ കാട്ടിൽ വെച്ച് കുട്ടിയുടെ മൊബൈൽ ഫോൺ ട്രേസ് ചെയ്യാൻ കണ്ടെത്തി അവിടെ ഉണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ള വിവരം ആ കുട്ടിയുടെ അച്ഛനെ അറിയിച്ചോ എന്ന് ശാലിനി അന്വേഷിച്ചു. അത് കേട്ടതും ആകെ ടെൻഷനോടെ നവാസ് പറഞ്ഞു, അയ്യോ മേഡം അത് ചെയ്തില്ല, തിരക്കിനിടയിൽ ഞാൻ അക്കാര്യം വിട്ടുപോയി മേഡം എന്ന് നവാസ് പറഞ്ഞു. ശാലിനി പറഞ്ഞു, ഇതുപോലെയുള്ള കാര്യങ്ങൾ തിരക്കിനിടയിൽ വിട്ടുപോയെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രവൃത്തിയല്ല നവാസേ. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇത്തരം കാര്യങ്ങളിൽ ഒരു കാരണവശാലും അമാന്തം കാട്ടരുത്. ഉടനെ തന്നെ ആ കുട്ടിയുടെ അച്ഛനെ വിവരം അറിയിച്ചിരിക്കണം എന്ന് ശാലിനി പറഞ്ഞു. ശരി മേഡം, ഞാൻ ഇപ്പോൾ തന്നെ വിളിക്കാം എന്ന് നവാസ് സമ്മതിച്ചു. ഈ സമയത്ത് വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ഒക്കെ ആശങ്കയും ആ ടെൻഷനും ഒക്കെ കൃത്യമായി മനസ്സിലാക്കിയ ശ്യാമ എന്തായാലും ഇപ്പോ കുട്ടികളെ കാണാതായതിന്റെ ആശങ്കയെ കുറിച്ചും ആലോചിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് നവാസ് രോഹിത്തിന്റെ ഫോണിലേക്ക് വിളിച്ചത്. രോഹിത് കോൾ എടുക്കുകയും എന്താ കാര്യം അറിയുവാനായി രോഹിത് കോൾ എടുത്ത് ഹലോ സർ എന്ന് നവാസിനോട് സംസാരിച്ചു. ഉടനെ തന്നെ നവാസ് പറഞ്ഞു, സർ ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ കുട്ടിയെക്കുറിച്ച് ഒരു വിവരം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ മീൻപാറയിലെ ഉൾക്കാട്ടിലേക്ക് പോയതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. സാറ് ടെൻഷൻ ആവുകയൊന്നും വേണ്ട, നമ്മുടെ പോലീസ് ഫോഴ്സ് മുഴുവൻ അവരുടെ പിന്നാലെയുണ്ട് എന്ന് രോഹിത്തിനോട് അദ്ദേഹം അറിയിച്ചു. അതെല്ലാം കേട്ട് ശരി സർ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് രോഹിത് അകത്ത് വന്നിരിക്കുന്നുണ്ട്. വിഷ്ണു ചോദിച്ചു, എന്താടാ എന്താ പറ്റിയത് എന്താ പറഞ്ഞത്? ഉടനെ വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിന്റെ ചോദ്യം കേട്ട് രോഹിത് പറഞ്ഞു, അത് മീൻപാറയിലെ ഉൾക്കാട്ടിലേക്കാണ് കുട്ടികളെ പോയിരിക്കുന്നതെന്നും അവരെ അവിടെ അങ്ങോട്ട് പോയതായിട്ടാണ് പോലീസിന് ഇപ്പോൾ വിവരം കിട്ടിയിരിക്കുന്നതെന്ന് അറിയിച്ചത് എന്ന് പറഞ്ഞതും വിഷ്ണു ആകെ ടെൻഷനോടെ രോഹിത് അങ്ങനെ പറയുമ്പോ വിഷ്ണു രോഹിത്തിനെയും ശ്യാമയും നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആവാതെ, നമ്മുടെ പപ്പിമോള് ഉൾക്കാടുന്നല്ല, ഇനി എവിടെ പോയെന്ന് പറഞ്ഞാലും ഇനി ഉൾക്കാട്ടിലെ ഏതെങ്കിലും കയത്തിൽ പെട്ടെന്ന് പറഞ്ഞാലും ശരി, കാട്ടിലല്ല കയത്തിൽ പെട്ടാലും ശരി, നമ്മുടെ പപ്പിമോൾക്ക് ഒരു പോൽ പോലും ഏൽപ്പിക്കാതെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിരിക്കും എന്ന് വിഷ്ണു അറിയിച്ചു. അതെല്ലാം കേട്ട് രോഹിത്തും ശ്യാമയും ആകെ ടെൻഷനോടിരിക്കുമ്പോൾ പപ്പിയും സത്യയും കൂടി കുറെ ദൂരം നടന്നു. പപ്പിയും സത്യയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അയ്യോ ഇവിടെ എങ്ങാതെ കണ്ടില്ലല്ലോ എന്ന് സത്യ പറഞ്ഞു. ഉടനെ പപ്പി ചോദിച്ചു, എന്ത്? അല്ല ഇങ്ങോട്ടല്ലേ ആന്റി ആ ഫോട്ടോ ഇട്ടത്, അതാ നോക്കിയത്. അപ്പോഴേക്കും സത്യഭയുടെ മറുപടി കേട്ട് പപ്പി പറഞ്ഞു, ശരിയാ ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ, ഇനി ആ ഫോട്ടോ എവിടെ പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, അത് ചിലപ്പോ പോലെ കാറ്റി പറന്നു പോയിട്ടുണ്ടെങ്കിലോ, നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞപ്പോ പപ്പി ചോദിച്ചു, അയ്യോ ഈ കാണുമുഴുവൻ നോക്കാനോ എന്ന് ചോദിച്ചതും ആ നമുക്കിവിടെ നോക്കിയാലേ കണ്ടുപിടിക്കാൻ പറ്റൂ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, ഓ അത് ശരി, ഇവിടെ മുഴുവൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ രണ്ടുപേരൂടെ ഇവിടെ നിന്ന് നടക്കാനോ, ഇനി ഇരുട്ടിയാലോ, ഇപ്പൊ തന്നെ ഒത്തിരി ആയില്ലേ, ഒത്തിരി നേരം ആയില്ലേ എന്ന് ചോദിച്ചപ്പം അതുപോലെ എനിക്ക് വളരെ പേടിയാകുന്നു സത്യ എന്ന് പപ്പി സങ്കടപ്പെടുമ്പോ സത്യ പറഞ്ഞു, പേടിക്കണ്ടേ ഞാനല്ലേ കൂടെ ഉള്ളത്, വാ എന്ന് പറഞ്ഞ് സത്യ പപ്പയുടെ കൈ ചേർത്ത് പിടിച്ച് രണ്ടുപേരും ആ കൈകൾ കോർത്ത് പിടിച്ച് ആ വഴിയിലൂടെ നടന്നു പോകുന്നു. അവിടെ എവിടെയെങ്കിലും ആ ഫോട്ടോ മീന് കിടപ്പുണ്ടെന്നോ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ കുട്ടികൾ മുന്നോട്ട് നീങ്ങുമ്പോൾ ശാലിനി എത്രയും വേഗം മീൻപാറയിലേക്ക് എത്താനുള്ള ശ്രമത്തിനിടയിൽ മീൻപാറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശാലിനി രാമേട്ടനോട് ചോദിച്ചു, രാമേട്ട അല്ല അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ വിവരം അറിയിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചത്. രാമേട്ടൻ പറഞ്ഞു, അറിയിച്ചിട്ടുണ്ട് മോളെ, നമ്മൾ അവിടേക്ക് ചെല്ലാനവർ കാത്തു നിൽക്കുകയാണ് എന്ന് രാമേട്ടനും മറുപടി നൽകി. ആ സമയത്ത് വിഷ്ണുവും ശാലിനിയും രോഹിത്തും അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരുടെയും ആശങ്കയും ടെൻഷനും കണ്ട് വിഷ്ണു പറഞ്ഞു, അതെ നിങ്ങളിങ്ങനെ ടെൻഷൻ ആവാതെ, എന്തായാലും നമ്മുടെ പപ്പിമോൾക്ക് ഒരാപത്തും വരില്ല, അവളെ നമ്മൾ സുരക്ഷിതയായി തന്നെ മടക്കി കൊണ്ടുപോകും എന്ന് വിഷ്ണു വീണ്ടും അവർക്ക് ധൈര്യം പകർന്നു. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഫോറസ്റ്റ് ടീമെല്ലാം അവിടേക്ക് എത്തിക്കഴിഞ്ഞു. അവിടുത്തെ റേഞ്ച് ഓഫീസറെ അവിടെ നിന്നുകൊണ്ട്
ഫോണിൽ സംസാരിക്കുകയും ശരി സർ എന്ന് പറഞ്ഞ് കോള് കട്ടാക്കിയതിനു ശേഷം തന്റെ ഒപ്പമുള്ള PC അരികിലേക്ക് എത്തി. അവരോട് വീണ്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. തന്റെ ഓഫീസേഴ്സിനോട് വിവരങ്ങൾ അന്വേഷിച്ചു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ ഉണ്ടല്ലോ ഗ്രൗണ്ടിൽ അല്ലേ എന്ന് ചോദിച്ചതും അദ്ദേഹം പറഞ്ഞു, ഉണ്ട് മേഡം, രണ്ടുപേര് സിക്ക് ലീവിലാണ്, ബാക്കി എല്ലാവരും ഉണ്ട് മേഡം എന്നറിയിച്ചു. ശരി, ഉടനെ തന്നെ ജില്ലാ കളക്ടർ ഇവിടേക്ക് എത്തും. അറിയാവല്ലോ, ഇപ്പോ കാണാതായിരിക്കുന്നത് ജില്ലാ കളക്ടറുടെ മകളും സ്ഥലത്തെ ഉന്നത കുടുംബത്തിലെ അടുത്ത അനന്തരാവകാശിയുമായ പേരക്കുട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അന്വേഷണത്തിൽ ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. പിന്നെ കുട്ടികൾ വന്ന് കയറിയിരിക്കുന്നത് മീൻപാറയിലെ കാട്ടിലേക്കാണ്, അതാണ് ഏറ്റവും പ്രശ്നം. കുട്ടികളെന്നല്ല, എത്ര വലിയ ആളുകൾ വന്ന് തന്നെ ഈ മീൻപാറയിൽ അകപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന അവസ്ഥ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച് കാർ അവിടെ വന്നിരുന്നു. ഇതാ കളക്ടർ വന്നല്ലോ എന്ന് പറഞ്ഞ് ലതികയെന്ന ആ റേഞ്ച് ഓഫീസർ അവിടേക്ക് വന്നിരുന്നു. പിന്നെ ശാലിനിയും അനുപല്ലവിയും വേഗം അവരുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല ഇവിടെ ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരും തന്നെ ഉണ്ടല്ലോ അല്ലേ, ഇന്ന് അന്വേഷണവുമായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ശാലിനി ചോദിച്ചതും, ഉണ്ട് മേഡം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഓഫീസേഴ്സും ഈ ഒരു അന്വേഷണത്തിനായി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മേഡം എത്തിച്ചേരാൻ വൈകുമെന്ന് അറിഞ്ഞതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് മേഡം എന്നറിയിച്ചു. മേഡം വന്നോളൂ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ശരി, എന്തായാലും കുട്ടികളുടെ മൊബൈൽ റേഞ്ച് കണ്ടെത്താൻ, മൊബൈലിന്റെ സിഗ്നൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം ലക്ഷ്യം വെച്ചാണ് നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതിനും തയ്യാറാണ് മേഡം. അപ്പോഴേക്കും ശാലിനി ചോദിച്ചു, അല്ല ഇപ്പോഴത്തെ ഈ ഒരു ഓപ്പറേഷനെ കുറിച്ച് എന്താണ് ലതികയുടെ അസസ്മെന്റ് എന്താണ് എന്ന് ചോദിച്ചത്. ലതിക പറഞ്ഞു, ഏയ് അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല മേഡം, ഇത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു ഓപ്പറേഷൻ തന്നെയാണ് മേഡം, അതോർത്ത് ആശങ്കപ്പെടേണ്ടതില്ല, കുട്ടികളെ നമുക്ക് ഉടനെ തന്നെ രക്ഷിക്കാൻ കഴിയും മേഡം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ശരി എന്നാ നമുക്ക് നീങ്ങാം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഓഫീസർ ഒരു മിനിറ്റ്, അല്ല നമ്മളെല്ലാവരും ഒറ്റ ഗ്യാങ്ങായിട്ടാണോ പോകുന്നത് എന്ന് ചോദിച്ചതും ഉടനെ ഓഫീസർ പറഞ്ഞു, അതെ മേഡം അങ്ങനെ പോകാനാണ് എന്ന് പറഞ്ഞപ്പോൾ ശാലിനി ചോദിച്ചു, ഏയ് അങ്ങനെ പോയിട്ട് കാര്യമുണ്ടോ, നമുക്ക് രണ്ട് ടീമായിട്ട് രണ്ട് ദിശയിൽ നിന്നും നമുക്ക് കാടിനരികിലേക്ക് പോകാം, അല്ലെങ്കിൽ ആ സ്പോട്ടിലേക്ക് നീങ്ങാം. അങ്ങനെയാണെങ്കിൽ ഇനിയും വളരെ വൈകി വന്നുകൊണ്ടിരിക്കുകയാണ് സമയം, രാത്രി ഇനി രാത്രിയായി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇരുട്ട് വീണ് കഴിഞ്ഞാൽ കുട്ടികൾ വരാതെ പേടിച്ചേക്കും. ഇനി അഥവാ എന്തെങ്കിലും കാഴ്ച കണ്ട് കുട്ടികൾക്ക് പേടി തോന്നുകയോ ആശങ്കപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരോടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ അവിടുന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്ന് ഒരു ടീം വരികയാണെങ്കിൽ അവരുടെ മുന്നിലേക്ക് തന്നെയാണ് കുട്ടികൾ വന്ന് എത്തിച്ചേരുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ഉടനെ റേഞ്ച് ഓഫീസർ പറഞ്ഞു, കൊള്ളാം മേഡം, മേഡം പറഞ്ഞത് ഒരു ഗുഡ് ഐഡിയ തന്നെയാണ്, ശരി അങ്ങനെ തന്നെ നമുക്ക് നീങ്ങാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കുട്ടികളെ അന്വേഷിച്ച് ഉൾക്കാട്ടിലേക്ക് കയറുന്നു. ആ സമയത്ത് സത്യയും പപ്പിയും അന്വേഷിച്ച് വിഷ്ണുവും ശ്യാമയും രോഹിതും കൂടി കാട്ടിലേക്ക് വന്നെത്തിച്ചേരുന്നു. ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീഞ്ജനേമയുടെ സംഘവും കൂടി കാറിലൂടെ ആ ഉൾക്കാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് പിന്നീട് കിട്ടിയില്ലല്ലോ. കൺട്രോൾ റൂമിൽ നിന്ന് വിളിച്ചിരുന്നോ, അവരുടെ മൊബൈൽ സിഗ്നല് ഇവിടെ എവിടെയോ ആണെന്നല്ലേ അവർ പറഞ്ഞത് എന്ന് ചോദിച്ചു. ശ്രീഞ്ജനേയ സംശയം സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആ വഴിയുടെ ഓരത്തായിട്ട് ആ കാട്ടിലേക്ക് രണ്ട് ബാഗ് ആരോ വലിച്ചെറിഞ്ഞതായി കണ്ടു. ഉടനെ ശ്രീഞ്ജനി പറഞ്ഞു, കാർ നിർത്തിക്കേ, റിവേഴ്സ് എടുക്കുക എന്ന് പറഞ്ഞു. ഉടനെ ഡ്രൈവർ വണ്ടി നിർത്തി റിവേഴ്സ് എടുത്തതും വേഗം അവിടെ കിടക്കുന്ന ബാഗ് കണ്ടിട്ട് ശ്രീരഞ്ജനി മേഡം വേഗം പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും പുറത്തിറങ്ങി. വേഗം ശ്രീരഞ്ജനി പറഞ്ഞു, അതെ ആ ബാഗ് പോയി എടുത്തിട്ട് വാ എന്ന് പറഞ്ഞപ്പോ ആ രണ്ട് ബാഗുകളും വേഗം ചെന്ന് കോൺസ്റ്റബിൾ ചെന്ന് എടുത്തുകൊണ്ട് വരുന്നു. അത് കൊണ്ടുവന്ന് ശ്രീരഞ്ജനിയെ മുന്നിലേക്ക് കൊണ്ടുവന്നു. ഉടനെ ശ്രീരഞ്ജനി അവരോട് പറഞ്ഞു, അത് തുറന്ന് നോക്ക്, അതിലിരിക്കുന്ന ബുക്സുകൾ അത് ആരുടേതാണെന്ന് നോക്ക് എന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും ബാഗ് തുറന്ന് അതിലെ ബുക്ക് ഓരോന്ന് നോക്കി. ഒന്ന് എസ് സത്യഭാമ, മറ്റൊന്ന് SR പത്മിനി. ഇത് രണ്ടും വായിച്ചതിന് ശേഷം കേട്ടിരുന്ന ശ്രീരഞ്ജനി പറഞ്ഞു, അപ്പോൾ ഞാൻ ഊഹിച്ചത് ശരി തന്നെയാണ്, അതുപോലെ തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. അങ്ങനെ പറഞ്ഞ് ശ്രീരഞ്ജനി, എന്തായാലും ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ബാഗ് ഇവിടെ ഉപേക്ഷിച്ചിട്ട് കുട്ടികൾ പോയതിന് കാരണം എന്താണെന്ന് കണ്ടെത്തേണ്ടത്. അപ്പോഴേക്കും കോൺസ്റ്റബിൾ ചോദിച്ചു, അല്ല മേഡം ഇപ്പോൾ ബാഗ് ഇങ്ങനെ ഉപേക്ഷിച്ച് പോകണമെങ്കിൽ അതെന്തായിരിക്കും, അവരെന്തിനാ ബാഗ് കളയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ശ്രീരഞ്ജനി പറഞ്ഞു, അതാണ് എക്സാക്ട് ക്വസ്റ്റ്യൻ, അതിൻ്റെ ആൻസറാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. കുട്ടികൾ ഇവിടെ ബാഗ് വഴിയോരത്ത് എറിഞ്ഞ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ബാഗും എടുത്തുകൊണ്ട് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയായി കാണും. ഈ ബാഗ് വലിയൊരു ഭാരമായി തീർന്നിട്ടുണ്ടാവണം. അങ്ങനെ ഒരു സാഹചര്യത്തിലായിരിക്കും കുട്ടികൾ ബാഗ് എടുത്ത് വലിച്ചെറിഞ്ഞത്. എന്താണെങ്കിലും അതിന് ഉടനെ തന്നെ ഇതിൻ്റെ ഈ സംശയത്തിന് ഒരു തീരുമാനം നമ്മൾ കണ്ടെത്തണം.
ഇനി കുട്ടികൾക്ക് ഈ ഭാഗമായി പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു ഭാരമായതുകൊണ്ടാണ് കുട്ടികൾ ഇത് ഉപേക്ഷിച്ചത് എന്നതും, ഒരു പ്രീ പ്രൈമറി കുട്ടി ഇനി ഇതുപോലെ ഒരു പ്രൈമറി സ്റ്റുഡൻറ് ഇങ്ങനെ ചെയ്തെങ്കിൽ അതിനെ കാരണവും അതുതന്നെയാണ് എന്ന് ശ്രീരഞ്ജിനി മേഡം പറയുമ്പോൾ, ഉടനെ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും മേഡം എന്ന് കൂടെയുള്ള ആ കോൺസ്റ്റബിൾ അന്വേഷിച്ചു. ലേഡി കോൺസ്റ്റബിളിന്റെ ചോദ്യം കേട്ട് ശ്രീരഞ്ജിനി പറഞ്ഞു, ഇനി മടിക്കാനൊന്നുമില്ല, നമ്മളും കൂടി അന്വേഷണത്തിന് കാട്ടിലേക്ക് ഇറങ്ങുന്നു. ഇത് കേട്ടതും സുരിബൈ, ഇനി സുനിത, ഇനി നമുക്ക് ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല, ഉടനെ തന്നെ കുട്ടികളെ കണ്ടെത്തണം എന്ന് ശ്രീരഞ്ജിനി മേഡം അറിയിച്ചത് കേട്ട് സുനിത പറഞ്ഞു, അല്ല മേഡം, നമ്മൾ ഇനിയിപ്പോൾ അന്വേഷണവുമായിട്ട് ഇറങ്ങുമ്പോൾ കാട്ടിലേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ കാട്ടിൽ ഘോര വന്യമൃഗങ്ങളുണ്ട് എന്നത് സത്യമാണ്. അതിനേക്കുള്ള ഉപരി ചതുപ്പ് നിറങ്ങൾ ധാരാളമുണ്ട്. നമ്മൾ ഓരോ ചുവടും നമ്മളെ ചിലപ്പോൾ കാല് വയ്ക്കുമ്പോൾ കാല് മണ്ണിലേക്ക് ഉൾവലിച്ചു കൊണ്ടുപോകുന്ന ചതുപ്പ് നിറങ്ങൾ, അത്തരം അപകടം നിറഞ്ഞതുമായിട്ടുള്ള ചതിക്കുഴികളും ധാരാളമുള്ള കാടാണ് മേഡം ഇത് എന്ന് സുനിത പറഞ്ഞു. അത് കേട്ട ശ്രീരഞ്ജിനി ശരി വെച്ചുകൊണ്ട് തലകുലുക്കി അങ്ങനെ നിൽക്കുമ്പോൾ സത്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ആശങ്കയോടെ ഓരോ ചുവടും മുന്നോട്ട് വെച്ച് ശാലിനിയും ശ്രീരഞ്ജിനി മേഡവും പോകുന്നു.